हाई नाम एच ई स्क्वय आर्टी जूल स्लो पढ़ु जूल स्लो प्रॉब्लम नमे वाले एलुपम वाले सिंपल नाम प्रॉब्लम इतने प्रॉब्लमस नाम जूल स्लोवे बंधप जूल स्लोल इक्वेशन सब्स्टिट्यूशन को नाम वे इक्वेशनस अक्वेशन अगर प्रॉब्लम नाम पढ़ा ओके क्लास ओपे पढ़ी ओम स्लो ओम स्लो ओम स्लो प्रकार ई सम इज ईक्वल टू वी बाय आर ई इज ईक्वल टू वी बाय आर इतमे या निोड इन वे इक्वेशन कूड़ी अब नाम अड़ता क्लास ई इज ईक्वल टू वी बाय आर या पर करंट बी वोल्टेज पोटेंशियल डिफरेंस आर रसिस्टेंस इत इज ईक्वल टू वी बाय आर इन या निोड चोद जस्ट ओम्स लॉ इक्वेशन एच ईक्वल टू स्क्वायर आर टी अने संशयो क्लियर आो ये या निोडक्वल टू वी बाय आर इतर पेटिक नोटिल एच ईस्वल टू ई स्क्वय आर्टी इन सैडल ई ईस ईक्वल टू वि बै आर एंड या ना एच ईस्वल टू ई स्क्वय आर्टी ई तेलो वि बै आर आज नमुक ई ई पकर नाम वि बै आर सब्स्टिट्यूट श्रद्धा ई स्क्वय पर अंदर वि बै आर ऑल स्क्वय बाकी आरु टी इन या स्प्लिटी आलोचा ई स्क्वय ई इंटू ई आई स्क्वय एक्स इंटू एक्स एक्स स्क्वय ओके अब इवे वि बै आर इंटू वि बै आर इंटू वि बै आर अदान वि बै आर स्क्वय इन बाकी इवे आरा आर इंटू टी सिंपल मैथमेटिक्स नमक इवे आगे ताड़ेमें नमक पटो अल डिनोमेट न्यूमरेटर सेंटर न्यूमरिकल अलग लेटर को आर रसिस्टेंस मिले ताड़े नाम वेटिका इन बाकी वि इंटू वि ए इंटू वि वी स्क्वय वि इंटू वि स्क्वय ना वि स्क्वय बाकी टी टी अलग वण आर इतना नमुक इंटू चिन्ह नमु मैच कुछ एच ईस ईक्वल टू ई स्क्वय आर्टी एक्वेशन नई ईस ईक्वल टू वि बै आर दिस ईज फ्रम ओम्स लो प्रकार ई सम वि बै आर इक्वेशन को नाम सब्स्टिट्यूट वि बै आर होल स्क्वय इंटू आर्टी v by r whole square ne expand cheyidappu ad v by r into v by r r um r cancel edu balance v into v v square and t is there and the remaining r that is v square t by r kattiyallo kattathore just onnu kooda idu kaanuka karan idu vala engenaana equation vannathu or equation engena vannu nu manasilakkuma aa equation nammada manasil padinju nikka idu ippo ningal 10th class aanu allengil edhu class aayikotta nammal idu kaanada padikkum ennu parayum एच ईस ईक्वल टू ई स्क्वय आर्टी एच ईस ईक्वल टू ई स्क्वय आर्टी अगर पढ़ी बै हार्ट क्यों अब वि स्क्वय टी बै आर वि स्क्वय टी बै आर क्यों अदय वि स्क्वय टी बै आर एग्न वह कृत्य मनसान नाम इक्वेशन पढ़ी अगर वे नाम पढ़ा कटो अब नाम प्रॉब्लम का प्रॉब्लम या बोर्डिल बोर्डिल तेगर अब या पर ओके पर समय मलया इंग्लिश परो English speaking are should dikya find out the heat developed in 3 minutes by a device of resistance
920 ohm, 920 ohm, working under 230 volt, 230 volt. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഫൈൻഡ് ഔട്ട് ദ ഹീറ്റ് ഡെവലപ്ഡ് ഇൻ 3 മിനിറ്റ് ബൈ എ ഡിവൈസ് ഓഫ് റെസിസ്റ്റൻസ് 920 ohm വർക്കിംഗ് അണ്ടർ 230 volt. ഇത് ഇംഗ്ലീഷ് മീഡിയംകാർ, മലയാളം മീഡിയംകാർ ശ്രദ്ധിക്കുക. 230 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ബൾബിൻ്റെ പ്രതിരോധം 920 ohm ആണെങ്കിൽ 3 മിനിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവ് കണ്ടെത്താം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. 230 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ബൾബിൻ്റെ പ്രതിരോധം 920 ohm ആണെങ്കിൽ 3 മിനിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന താപത്തിൻ്റെ അളവ് കണ്ടെത്താം. ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ, പ്രോബ്ലം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് 230 വോൾട്ട്, 920 ohm, അതുപോലെ തന്നെ 3 മിനിറ്റ്. കിട്ടാത്തവർ അത് സമയമെടുത്ത് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ടോ ബാക്ക് അടിച്ചിട്ടോ ക്വസ്റ്റ്യൻ എഴുതിയെടുക്കുക കേട്ടോ. ഇവിടെ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഒന്ന് വായിച്ചു നോക്കി. അത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഐഡിയ തോന്നാം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ആദ്യം നമ്മളൊരു പ്രോബ്ലം ചെയ്യുമ്പോൾ, ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ അത് ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, എന്താണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് നമ്മൾ ആദ്യം നോക്കണം. എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? എന്താ? താപത്തിൻ്റെ അളവാണ്, ഹീറ്റാണ് കണ്ടെത്തുന്നത് അല്ലേ. സോ വി വാണ്ട് ടു ഫൈൻഡ് ഔട്ട് ഹീറ്റ്. സോറി, നമ്മൾ താപത്തിൻ്റെ അളവാണ് നമുക്ക് കണ്ടെത്തുന്നത്. ഹീറ്റ് ഈസ് ഈക്വൽ ടു, താപത്തിൻ്റെ അളവ് ഒന്ന് കണ്ടുടനെ നമ്മൾ സാധാരണ എന്ത് എഴുതും? എച്ച് ഈസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി എഴുതിക്കോ, തെറ്റൊന്നുമില്ല. പക്ഷേ ആ ചോദ്യം ഒന്ന് വായിച്ചു നോക്കുക. ഹീറ്റാണ് കണ്ടുപിടിക്കുന്നത്, എന്നിട്ട് തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കണം. ഓക്കെ, എന്തൊക്കെയാണ് ഇവിടെ തന്നിരിക്കുന്നത്? സമയം തന്നിട്ടുണ്ട്, യെസ്, ടി ഐ തിങ്ക് ഇറ്റ് ഈസ് 3 മിനിറ്റ്, 3 മിനിറ്റാണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം തന്നിരിക്കുന്നത് എന്താണ്? 920 ohm, അതായത് റെസിസ്റ്റൻസ് തന്നിട്ടുണ്ട്, 920 ohm. ആറ് കിട്ടി 920 ohm, സമയം കിട്ടി 3 മിനിറ്റ്. നമ്മളിത് കൺവേർട്ട് ചെയ്യണം അല്ലേ, കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത് അതേപോലെ തന്നെ സെയിം കേസ് നമ്മളിവിടെ ചെയ്യണം. ജസ്റ്റ് അത് കൺവേർട്ട് ചെയ്തേക്കാം. 3 മിനിറ്റ് അല്ലേ, 3 × 1 മിനിറ്റ് എത്ര സെക്കൻഡാണ്? 60. 3 × 60 3 × 6 = 18 അല്ലേ, 180 seconds. നമ്മളിത് കൺവേർട്ട് ചെയ്തു, ആ ഭാഗമൊക്കെയാണ്. ടി കിട്ടി, 6 കിട്ടി. മറ്റൊരു കാര്യം കൂടെ നമ്മളിത് തന്നിട്ടുണ്ട്, ഇതിൽ തന്നിരിക്കുന്നത് 230 വോൾട്ടാണ്. ദാറ്റ് മീൻസ് വി ആണ് തന്നിരിക്കുന്നത്, 230 വോൾട്ട്. ഇനി നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എച്ച് ഈസ് ഇക്വൽ ടു ഐ സ്ക്വയർ ആർ ടി നിങ്ങൾ പ്രോബ്ലം എഴുതിയാൽ നിങ്ങൾക്കിത് കറക്റ്റ് കിട്ടുമോ? ചിന്തിച്ചു നോക്കാം. കാരണം ഐ ഉണ്ടോ ഇവിടെ? ഇല്ല. ഐ ഇല്ലാതെ നമ്മൾ എങ്ങനെ ഐ സ്ക്വയർ ആർ ടിയുള്ള ഇക്വേഷൻ വെച്ചിട്ട് എച്ച് കണ്ടുപിടിക്കും? ഇവിടെയാണ് നമ്മൾ തൊട്ട് മുന്നൊരു ഇക്വേഷൻ പഠിച്ചത്, അതിലെ ഇക്വേഷൻ ഒന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കി. ഏതായിരുന്നു ഓംസ് ലോ നമ്മൾ കൊടുത്തിട്ട് കിട്ടിയത്? വി സ്ക്വയർ ടി ബൈ ആർ, ഓർമ്മയുണ്ടോ? വി സ്ക്വയർ ടി. ഇനി അത് ചിന്തിച്ചേക്കും, വി ഉണ്ടോ ഇവിടെ? ഇതാ വി ഉണ്ട്. ടി ഉണ്ടോ? ടി ഉണ്ട്. ആർ ഉണ്ടോ? ആറുണ്ട്. പക്കാം. ഇങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫിസിക്സ്, മാത്സോ, കെമിസ്ട്രിയോ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനിൽ എന്താണ് തന്നിരിക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങൾ അതിനെ നമ്മൾ എടുത്തുകഴിഞ്ഞാൽ, അത് എടുത്തെഴുതി കഴിയുമ്പോൾ മനസ്സിലാവാം, വിയും വേണം, ആറും വേണം, ടിയും വേണം. വിയും ആറും ടിയും ഒക്കെയുള്ള ഇക്വേഷൻ ഏതാ? യെസ്. അപ്പോഴാണ് നമുക്ക് കിട്ടുന്നത് എച്ച് ഇസ് ഇക്വൽ ടു വി സ്ക്വയർ ടി ബൈ ആർ. ഇനി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇക്വേഷൻ ചെയ്തുകൂടെ, ആൻസർ ചെയ്തുകൂടെ, ചെയ്തോ, എൻ്റെ കൂടെ തന്നെ ചെയ്തു കേട്ടോ. സബ്സ്റ്റിറ്റ്യൂഷൻ മാത്രമുള്ള ഇങ്ങോട്ട് ബാക്കി. വി സ്ക്വയർ 230 ആണ്, ദാറ്റ് ഈസ് 230 സ്ക്വയർ. ഇങ്ങനെ എഴുതാം, അല്ലെങ്കിൽ 230 × 230 അങ്ങനെ എഴുതാം. ടി 180 ഡിവൈഡഡ് ബൈ 920. ശ്രദ്ധിക്കുക, ക്ലിയർ ആണെങ്കിൽ ഒന്നുകൂടെ നോക്കാം. 230 സ്ക്വയർ, ദാറ്റ് ഈസ് വി സ്ക്വയർ ഇൻറ്റു ടി എന്ന് പറയുന്നത് 3 മിനിറ്റ്. അത് കൺവേർട്ട് ചെയ്തപ്പോൾ 180 സെക്കൻഡ്, ആ 180 സെക്കൻഡ് നമ്മൾ കൊടുത്തു. ആൻഡ്
ഡിനോമിനേറ്ററിൽ നമുക്കുള്ളത് ആർ ആണ്. റെസിസ്റ്റൻസ് 920, ദാറ്റ് ഈസ് ഗിവൻ. ഇതിന് ഇതിൻ്റെ ഫൈനൽ ആൻസർ ഏറ്റവും നല്ലത് ഇത് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മാത്തമാറ്റിക്കൽ പാർട്ട് ഞാനിവിടെ ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൈനൽ ആൻസർ ഒരു 2 സെക്കൻഡ് എടുത്ത് നിങ്ങൾ ചെയ്യാം. നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യാം, ഇത് ആൻസർ നോക്കരുത്. ആൻസർ നോക്കാതെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഈ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ഒന്ന് ചെയ്യുന്നു കേട്ടോ. ഇവിടെ 10350, ദറ്റ് മീൻസ് 2350 എന്ന് പറയുന്ന ഒരു നമ്പറാണ് നമുക്ക് കിട്ടുന്നത്. ഹീറ്റ് ആയതുകൊണ്ട് എന്താണ് കഴിഞ്ഞ തരം ഞാൻ പറഞ്ഞു, ചക്കയാണോ മാങ്ങയാണോ തേങ്ങയാണോ കൊടുക്കുക, ഇറ്റ് ഈസ് ജൂൾ. ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ തമാശ പറഞ്ഞതല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് ഈ മിസ് ചെയ്യുന്നത്, യൂണിറ്റ് കൊടുക്കാതിരിക്കുക. യൂണിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ മൊത്തം തെറ്റും. കെമിസ്ട്രിയിൽ നിങ്ങൾ യൂണിറ്റ് കൊടുക്കണം, നിങ്ങൾക്ക് മോളും മൊളാരിറ്റി അങ്ങനെയുള്ള വാങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ ഇത്ര എണ്ണമാണോ അത് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇത്ര സെൻറ്റിമീറ്റർ ആണോ, ഇത്ര മീറ്റർ ആണോ, അല്ലെങ്കിൽ മീറ്റർ സ്ക്വയർ ആണോ, ആംഗിൾ ആണോ, അത് നമ്മളവിടെ കൊടുക്കണം. ഇത്ര ഡിഗ്രി ആണോ, ഫിസിക്സിൽ ഇനി ഒരുപാട് യൂണിറ്റുകളുടെ ആവശ്യം വരുന്നത്. അപ്പോൾ യൂണിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞ തമാശയല്ല, ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. സോ ഹിയർ ആൻസർ ഈസ് എച്ച് ഈസ് ഇക്വൾ ടു, നമുക്കിതിനെ ഹീറ്റ് എന്ന് പറയുന്നത് 10350 ജൂൾ. ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ദിസ് സെക്ഷൻ. താങ്ക് യു.